രൂഹിനെ നൂറിനോടുള്ള പ്രണയമാണ് പഠിച്ചവളെ പഠിച്ചവനാക്കിയത്. ഹെർ ലവ് ഫോർ ഹിം മെയ്ഡ് ഹെർ ദ ആൾമൈറ്റി. ഇന്ന് ആരംഭിക്കുന്ന തലവാചകത്തിൽ തന്നെ സംവിധായകൻ ചിത്രത്തിൻ്റെ ആത്മാവ് കുറിച്ചിടുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് സൂഫിയുടെയും സുജാതയുടെയും കഥയാണ്. അവരുടെ അനശ്വര പ്രണയത്തിൻ്റെ കഥയാണ്. സൂഫിസത്തിൻ്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സൂഫിയും സുജാതയും കവിത പോലെ മനോഹരവും മരണം പോലെ ശക്തവുമാണ്. പ്രേക്ഷകർക്ക് മികച്ച ദൃശ്യശ്രവ്യ അനുഭവം പകർന്നു നൽകുന്ന ചിത്രം ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറിയാണ്. ഉസ്താദിൻ്റെ കബറിടമുള്ള ജിന്ന് പള്ളിയിലേക്ക് അർദ്ധരാത്രിയിൽ കടന്നുവരുന്ന സൂഫിയിൽ നിന്നാരംഭിക്കുന്ന ചലച്ചിത്രം ആദ്യാവസാനം സൂഫിസത്തിൻ്റെ മിസ്റ്റിക് സ്വഭാവം നിലനിർത്തുന്നുണ്ട്. കന്നഡ ഭാഷയുടെ സാന്നിധ്യത്തിൽ ചിത്രത്തിൻ്റെ ഭൂമിക കാസർഗോഡാണെന്ന് ഊഹിക്കാമെങ്കിലും ജിന്നുപള്ളിയും മുല്ല ബസാറും ഒക്കെയുള്ള സാങ്കല്പിക ഭൂമികയിൽ സിനിമയെ കൊണ്ടുചെന്നെത്തിക്കുന്നതാകും നീതി. വർത്തമാനകാലത്ത് നിന്ന് ഭൂതകാലത്തിലേക്കും ഭൂതകാലത്തിൽ നിന്ന് വർത്തമാനത്തിലേക്കും സഞ്ചാരം നടത്തുന്ന ഷാനവാസിൻ്റെ നോൺ ലീനിയർ മേക്കിംഗ് ചിത്രത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. നവാഗതനായ ദേവ് മോഹനും ബോളിവുഡിലെ തെന്നിന്ത്യൻ സിനിമയിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ച അദിതി റാവു ഹൈദരിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി സൂഫിയെയും സുജാതയെയും അവതരിപ്പിക്കുന്നത്. പുതുമുഖമായ ദേവിലെ അഭിനേതാവിന് ഫലപ്രദമായി പുറത്തു കൊണ്ടുവരാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. തുടക്കക്കാരൻ്റെ പതർച്ചകളില്ലാതെ ദേവ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം കണ്ടെത്തുന്നു. കണ്ണുകൾ കൊണ്ട് ഏറ്റവും മനോഹരമായി അഭിനയിക്കുന്ന അഭിനേത്രിയാണ് അദിതി. ഊമയായ സുജാത എന്ന കഥാപാത്രത്തെ കണ്ണുകളുടെ ചലനങ്ങൾ കൊണ്ടും സൂക്ഷ്മഭാവങ്ങൾ കൊണ്ടും മികവാർന്നതാക്കി മാറ്റുന്നു അദിതി. മിഷ്കിൻ്റെ സൈക്കോയിലെ അഭിനയ മികവിന് തുടർച്ച കണ്ടെത്തുന്നു അദിതി. ദേവ്മോഹനെ പോലെയൊരു പുതുമുഖം കേന്ദ്ര കഥാപാത്രമാകുന്ന ചിത്രത്തിൽ അല്പം പ്രതിനായക ഛായയുള്ള കഥാപാത്രം ചെയ്യാൻ ധീരമായി മുന്നോട്ട് വന്ന ജയസൂര്യ കയ്യടി അർഹിക്കുന്നുണ്ട്. ചെറുതെങ്കിലും ലഭിച്ച സ്ക്രീൻ സ്പേസ് നന്നായി വിനിയോഗിക്കുന്നുണ്ട് ജയസൂര്യ. സിദ്ദിഖ്, മണികണ്ഠൻ പട്ടാമ്പി, സ്വാമി ശൂന്യ, കലാരഞ്ജിനി, മാമുക്കോയ എന്നിവരുടെ പ്രകടനങ്ങളും മികച്ചു നിൽക്കുന്നു. നായിക ഊമയായതിനാൽ സൂഫിയുടെയും സുജാതയുടെയും പ്രണയത്തെ സംഭാഷണങ്ങളുടെ ധാരാളിത്തമില്ലാതെ സംഗീതത്തിലൂടെ അനുഭവപ്പെടുത്താനാണ് സംവിധായകൻ ശ്രമിക്കുന്നത്. തനിക്ക് പരിചിതമല്ലാത്ത യോണറായിരുന്നിട്ടുകൂടി പാട്ടുകളിലും പശ്ചാത്തല സംഗീതത്തിലും ഒരുപോലെ മികവ് പുലർത്താനും സിനിമയുടെ ആത്മാവിനൊപ്പം സംഗീതത്തെ ലയിപ്പിക്കാനും എം ജയചന്ദ്രനും കഴിഞ്ഞിട്ടുണ്ട്. ബി കെ ഹരിനാരായണൻ്റെയും മനോജ് യാദവിൻ്റെയും വരികളും അതീവ ഹൃദ്യമാണെന്ന് പറയാതെ വയ്യ. അനു മൂത്തേടത്തിൻ്റെ ക്യാമറ കാഴ്ചകൾ സിനിമയെ സാങ്കേതികമായും കലാപരമായും മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നുണ്ട്. അനുവിൻ്റെ ഫ്രെയിമുകൾക്ക് എഡിറ്റിംഗ് ടേബിളിൽ ദീപു ജോസഫ് പൂർണ്ണത നൽകുന്നു. OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യാൻ നിർബന്ധിതമാകുമ്പോൾ ഏറ്റവും നിരാശപ്പെടുത്തുന്നത് അനു മൂത്തേടത്തിൻ്റെ ദൃശ്യങ്ങൾ തിയേറ്റർ അനുഭവം നിഷേധിക്കപ്പെടുന്നു എന്നത് തന്നെയാണ്. തിരക്കഥയോട് നീതി പുലർത്തുന്ന ഒരുമിച്ച് ചലച്ചിത്ര അനുഭവമായി മാറുമ്പോഴും ഭൂരിപക്ഷ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന മാസ് ഘടകങ്ങളൊന്നും സിനിമയ്ക്കില്ല. അതുകൊണ്ട് തന്നെ സൂഫിയും സുജാതയും ഈസ് നോട്ട് എവരി വൺസ് കപ്പ് ഓഫ് ടീ. മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന പക്ഷം OTT പ്ലാറ്റ്ഫോം മികച്ചൊരു സാധ്യതയായി മാറുമെന്നും ഭാവിയിൽ സൂഫിയുടെയും സുജാതയുടെയും ചുവട് പിടിച്ച് കൂടുതൽ സിനിമകൾ ഓൺലൈൻ റിലീസിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുമെന്നും കരുതാം. ആടുപോലെയുള്ള മാസ് മസാല എൻ്റർടൈൻമെൻറ്റ് സിനിമകൾക്കൊപ്പം കലാമൂല്യമുള്ള ഇത്തരം സിനിമകളും നിർമ്മിക്കുകയും OTT റിലീസിലൂടെ മലയാള സിനിമയ്ക്ക് പുതിയൊരു മാർക്കറ്റ് തുറന്നുകൊടുക്കുകയും ചെയ്ത ഫ്രൈഡേ ഫിലിംസും വിജയ് ബാബുവും അഭിനന്ദനം അർഹിക്കുന്നു. നിരൂപക പ്രശംസ നേടിയ കരി എന്ന ആദ്യ ചിത്രത്തിന് ശേഷം സൂഫിയും സുജാതയിൽ എത്തി നിൽക്കുമ്പോൾ ഷാനവാസ് നരണിപ്പുഴ സംവിധായകൻ എന്ന നിലയിൽ തൻ്റെ ഗ്രാഫ് ഉയർത്തുന്നു.